ഹായ് ഓൾ, വെൽക്കം ബാക്ക് ടു ഡ്രീം ബിയോണ്ട് ഇൻഫിനിറ്റി. അപ്പം ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കുഞ്ഞു കഥയൊന്നും ആയിട്ടല്ല, ഇന്നൊരു ഹെൽത്ത് വ്ളോഗാണ്. ഡയബറ്റീസ്, പ്രമേഹത്തിനെ കുറിച്ച് എനിക്ക് അറിയാവുന്ന കാര്യങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കാനാണ് വന്നിരിക്കുന്നത്. എന്താണ് ഡയബറ്റീസ് എന്ന് ചോദിച്ചാൽ, നമ്മളുടെ ബ്ലഡിൽ ഗ്ലൂക്കോസിൻ്റെ അളവ് ക്രമാതീതമായി കൂടുമ്പോഴാണ് നമ്മൾ ഡയബറ്റീസ് എന്ന് പറയുന്നത്. അതായത് പഞ്ചസാരയുടെ അളവ് ബ്ലഡിൽ കൂടുക, അത്രയേ ഉള്ളൂ. അതിനാണ് നമ്മൾ ഡയബറ്റീസ് എന്ന് പറയുന്നത്. രണ്ട് തരമാണുള്ളത് പ്രമേഹം. ടൈപ്പ് 1 ഡയബറ്റീസ് ആണ്, ടൈപ്പ് 2 ഡയബറ്റീസ്. ടൈപ്പ് 1-ലാവുമ്പോൾ അവിടെ ബീറ്റാ സെൽ ഡിസ്ട്രക്ഷൻ വന്നിട്ട് കംപ്ലീറ്റ് ആയിട്ടാണ് ഡെഫിഷ്യൻസി വരുന്നത്. പക്ഷേ ടൈപ്പ് 1-ൽ റിലേറ്റീവ് ഡെഫിഷ്യൻസി ആയിരിക്കും വരുന്നത്. അപ്പം എങ്ങനെയൊക്കെയാണ് ഇത് വരുന്നത്, എന്താണ് അതിൻ്റെ റീസൺസ് എന്നുള്ള കാര്യം നമ്മൾ നോക്കാം. ഒബേസിറ്റി ഒരു കാരണമാണ്. നമ്മുടെ ശരീരത്തിൽ കൊഴുപ്പ് കൂടുന്നതിനനുസരിച്ച് നമുക്ക് ഇതുപോലുള്ള ലൈഫ് സ്റ്റൈൽ ഡിസോർഡേഴ്സ് വരാനുള്ള സാധ്യതയുണ്ട്. അതേപോലെ തന്നെ ആൽക്കഹോളിസം, സ്മോക്കിങ്ങും ഇതിനൊരു റീസൺ ആണ്. പിന്നെ സെഡൻറ്ററി ലൈഫ് സ്റ്റൈൽ, നമ്മൾ എക്സസൈസ് ഒന്നും ഇല്ലാതിരിക്കുക, ഇങ്ങനെ അനങ്ങാതിരിക്കുമ്പോഴും നമുക്ക് നമ്മുടെ ശരീരത്തിൽ ഡയബറ്റീസ് പോലുള്ള അസുഖങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. പിന്നെയുള്ള ഒരു മെയിൻ കാരണം എന്ന് പറയുന്നത് നമ്മുടെ ഡയറ്റിൽ വരുന്ന മാറ്റങ്ങളാണ്. ഡയറ്റിൽ വരുന്ന മാറ്റങ്ങൾ എന്ന് പറയുമ്പം നമ്മൾ ആവശ്യത്തിൽ കൂടുതൽ സ്വീറ്റ്സ് കഴിക്കുക, ജങ്ക് ഫുഡ്, പിന്നെന്താ ഫാസ്റ്റ് ഫുഡ്, ഇതിനൊക്കെ നമ്മൾ ഡിപ്പെൻഡൻ്റ് ആകുമ്പോൾ നമുക്ക് ഡയബറ്റീസ് വരാനുള്ള സാധ്യതയുണ്ട്. സ്ട്രെസ് കാരണം വരാം. അതേപോലെ തന്നെ വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി വന്നാലും ഡയബറ്റീസ് വരാനുള്ള സാധ്യതയുണ്ട്. പിന്നെയുള്ള ചോദ്യം എന്താണെന്ന് വെച്ചാൽ, എങ്ങനെയാണ് നമുക്ക് ഇതിനെ തിരിച്ചറിയാൻ പറ്റുക? മെയിനായിട്ട് നമുക്ക് പോളിയൂറിയ, പോളിഡിപ്സിയ, പോളിഫെജിയ, ഈ മൂന്ന് സിംപ്റ്റംസ് ഉണ്ടാകും. അതെന്താണെന്ന് വെച്ചാൽ, മൂത്രമൊഴിക്കുന്നത് കൂടുക, നമുക്ക് ഫ്രീക്വൻസി കൂടുക, ഇടയ്ക്കിടയ്ക്ക് മൂത്രം ഒഴിക്കാൻ തോന്നുക. അതേപോലെ തന്നെ നല്ലതായിട്ട് ദാഹം കൂടുക, പോളിഡിപ്സിയ, പിന്നെ പോളിഫെജിയ, അതായത് വിശപ്പ് കൂടുക. ഇങ്ങനെയുള്ള ഈ മൂന്ന് കാര്യങ്ങളാണ് മെയിനായിട്ട്, നമുക്ക് ഈ മൂന്ന് കാര്യങ്ങളുണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും ഡയബറ്റീസ് ഉണ്ടെന്ന് സംശയിക്കേണ്ടതാണ്. പിന്നെ ഡയബറ്റീസ് വേറൊരു കാര്യം പറയാൻ വിട്ടുപോയി, നമ്മുടെ ഫാമിലിയിൽ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് വരാനുള്ള ഒരു സാധ്യതയുണ്ട്. പോസിറ്റീവ് ഫാമിലി ഹിസ്റ്ററി ഉണ്ട് ഡയബറ്റീസിന്. പിന്നെയുള്ള സിംപ്റ്റംസ് എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ, ഇങ്ങനെയുള്ള ആൾക്കാർക്ക് നമുക്ക് ബ്ലഡ് ഷുഗർ കൂടുന്നതിനനുസരിച്ചിട്ട് നമുക്ക് ഇച്ചിങ് വരാനുള്ള സാധ്യത, ദേഹം മൊത്തം ചൊറിച്ചിൽ, അതേപോലെ തന്നെ ഒരു തരിപ്പ്, കൈകാലുകൾക്കൊക്കെ തരിപ്പ്, പിന്നെ എന്തെങ്കിലും ഇമോഷണൽ ഡിസ്റ്റർബൻസ്, നമ്മളുടെ മൂഡ് സ്വിങ്സ് പോലെ നമ്മളുടെ മൈൻഡിൽ പെട്ടെന്ന് എന്തെങ്കിലും ചേഞ്ചസ് വരിക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൊണ്ടാണ് നമ്മൾ ഡയബറ്റീസ് തിരിച്ചറിയുന്നത്. പിന്നെ എന്തൊക്കെയാണ് ഇതിന് കോംപ്ലിക്കേഷൻസ് എന്ന് ചോദിച്ചാൽ, ഡയബറ്റിക് റെറ്റിനോപ്പതി, കാരണം നമ്മുടെ കണ്ണിന് ഇത് അഫക്റ്റ് ചെയ്തിട്ട് നമുക്ക് റെറ്റിനൽ ബ്ലീഡിങ് വരാൻ സാധ്യതയുണ്ട്, തിമിരം വരാൻ സാധ്യതയുണ്ട്. പിന്നെ നമ്മളുടെ കിഡ്നി ഫങ്ഷൻ ഇത് ബാധിച്ചിട്ട് കിഡ്നി ഫങ്ഷൻസ് കുറയാൻ സാധ്യതയുണ്ട്, ഹാർട്ട് അറ്റാക്ക് പോലെയുള്ള കാര്യങ്ങൾ വരാൻ സാധ്യതയുണ്ട്. പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, ഇപ്പോൾ ഡയബറ്റിക് ആയിട്ടുള്ള ഒരാളാണെങ്കിൽ അവർക്ക് ശരീരത്തിൽ എന്തെങ്കിലും ഒരു മുറിവ് വന്നാൽ അത് ഉണങ്ങില്ല, അത് കുറേ കാലം അത് ഉണങ്ങാതെ ഹീലിംഗ് നടക്കാതിരിക്കും. അതിനാണ് നമ്മൾ ഈ കാലിലൊക്കെ നമുക്ക് വരാനുള്ള സാധ്യതയുണ്ട് ഡയബറ്റിക് ഫുട്ട്. ഈ ആളുകൾക്ക് സെൻസേഷൻ കുറവായിരിക്കും, അപ്പം പെയിൻ അറിയില്ല അവർക്ക്. അപ്പം ഇങ്ങനെ ഉണ്ടാകുമ്പോൾ നമ്മളെന്താ, ഈ പെയിൻ അറിയാത്തതുകൊണ്ട് തന്നെ ഈ മുറിവുള്ള കാര്യം നമ്മൾ അറിയാതെ പോകാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഡയബറ്റിക് ആയിട്ടുള്ള ആൾക്കാർ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് ഒരിക്കലും ഈ ചെരുപ്പിടാതെ ഒന്നും നടക്കരുത്, കാരണം മുറിവ് വന്നാൽ പിന്നെ നമുക്ക് അത് ഉണങ്ങാതെ അത് മുറിച്ച് മാറ്റേണ്ട അവസ്ഥ വരെ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പം നമ്മൾ ക്ലീൻ ആയിട്ടിരിക്കണം നമ്മളുടെ ബോഡി എപ്പോഴും. പിന്നെ നമുക്ക് എങ്ങനെ മാനേജ് ചെയ്യാം എന്നുള്ള കാര്യം നമുക്ക് നോക്കാം. മാനേജ്മെൻറ്റിൽ ഫസ്റ്റ് തന്നെ ഡയറ്റ്, എക്സസൈസ്. നമ്മൾ എക്സസൈസ് നന്നായിട്ട്, നമ്മളെ സെഡൻറ്ററി ലൈഫ് സ്റ്റൈല് ഭയങ്കരമായിട്ട്, നമ്മളുടെ ഈ ലൈഫ് സ്റ്റൈൽ ഡിസോർഡേഴ്സിന് മെയിൻ റീസൺ എന്ന് പറയുന്നത് സെഡൻറ്ററി ലൈഫ് സ്റ്റൈൽസാണ്. വെയിറ്റ് നമ്മൾ റെഡ്യൂസ് ചെയ്യണം, വെയിറ്റ് നമ്മൾ മാനേജ് ചെയ്യണം, അതിന് എക്സസൈസ് നമ്മൾ ചെയ്യണം. നമുക്ക് നടക്കുക, നീന്തൽ, അതേപോലെ തന്നെ സൈക്ലിംഗ്, ഇതേപോലെയുള്ള എക്സസൈസൊക്കെ നമുക്ക് ചെയ്യാം. അതേപോലെ നമ്മുടെ മസിൽസൊക്കെ മീൻസ് ജോയിൻസൊക്കെ ഇങ്ങനെ ഇങ്ങനെ ആക്കി കൊടുക്കുക, നെക്കൊക്കെ സ്ട്രെച്ച് ചെയ്യുക, ഇങ്ങനെയുള്ള ചെറിയ ചെറിയ എക്സസൈസൊക്കെ നമ്മൾ ഡയബറ്റീസ് ഉള്ള ആൾക്കാർ ചെയ്യുന്നത് നല്ലതായിരിക്കും. പിന്നെന്താ, വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി കാരണമാണ് ഈ ഡയബറ്റീസ് വരുന്നതെങ്കിൽ നമുക്ക് സൺലൈറ്റ് എക്സ്പോഷർ വേണം. നമ്മൾ വെയിൽ കൊള്ളാതിരിക്കുമ്പം വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി വരികയും അത് നമുക്ക് ഡയബറ്റീസ് ഉണ്ടാവാനുള്ള കാരണമാവുകയും ചെയ്യും. പിന്നെ മെയിനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം നമ്മുടെ ഡയറ്റാണ്. ആവശ്യമില്ലാത്ത സ്വീറ്റ്സ് ഒഴിവാക്കുക, ജങ്ക് ഫുഡ് ഒഴിവാക്കുക, ഫാസ്റ്റ് ഫുഡ് ഒഴിവാക്കുക.
നമുക്കിപ്പം പഞ്ചസാരയുള്ള ചായ കുടിക്കുന്ന ആൾക്കാരാണെങ്കിൽ അത് ഒഴിവാക്കിയിട്ട് പഞ്ചസാര കഴിയുന്നതും ഒഴിവാക്കിയിട്ട് പകരം ബ്ലാക്ക് ടീ അല്ലെങ്കിൽ ഗ്രീൻ ടീ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യിപ്പിക്കാം. ഫൈബർ റിച്ച് ആയിട്ടുള്ള പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഡയറ്റാണ് നമ്മൾ കൂടുതലും ഇങ്ങനെയുള്ള ആൾക്കാർക്ക് പ്രിഫർ ചെയ്യുന്നത്. പിന്നെ അരിഭക്ഷണം കുറയ്ക്കുക. അരിഭക്ഷണം കുറയ്ക്കുക എന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കണം എന്നല്ല, ഒരു കപ്പ് ചോറൊക്കെ നമുക്ക് ദിവസം കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമുണ്ടാവില്ലായിരിക്കും, പക്ഷേ കൂടുതലും അരിഭക്ഷണം ഒഴിവാക്കുന്നതാണ് നല്ലത്. പിന്നെ ഈ കുത്തരി പോലുള്ള ചോറ് കഴിച്ചാൽ വലിയ കുഴപ്പമില്ല എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. പിന്നെ എന്താ, വെജിറ്റബിൾസ്, ഗ്രീൻ ലീഫി വെജിറ്റബിൾസ് നമ്മളുടെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യുക. വെജിറ്റബിൾസ് ഏറ്റവും നല്ലൊരു സോഴ്സാണ്, എല്ലാത്തിനും എല്ലാ കാര്യങ്ങളുണ്ട്, പ്രോട്ടീനും ഫൈബേഴ്സ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് വെജിറ്റബിൾസ് കൂടുതൽ ഇൻക്ലൂഡ് ചെയ്യിപ്പിക്കുക. അതേപോലെ തന്നെ ഗോതമ്പ്, ഗോതമ്പ് പൊടിച്ച് ചപ്പാത്തി ആക്കിയിട്ട് കഴിക്കും. നമുക്ക് ഈ ചോറ് ഒഴിവാക്കിയിട്ട് അതിന് പകരം ചപ്പാത്തിയൊക്കെ നമ്മളുടെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യിപ്പിക്കാം. പിന്നെന്താ, സ്മോക്കിങ് ആൽക്കഹോളിസം ഒഴിവാക്കുക. നേരത്തെ പറഞ്ഞ പോലെ അത് ഭയങ്കര വില്ലൻ തന്നെയാണ് ഈ സ്മോക്കിങ്ങും ആൽക്കഹോളിസം ഒക്കെ. കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കുക, അതിലൊരു എക്സ്ക്യൂസും ഇല്ല. നമുക്ക് നമ്മുടെ ലൈഫിൽ ഒരു ഗുണവും ഇല്ലാത്ത കാര്യമാണ് സ്മോക്കിങ്ങും അതേപോലെ സിഗരറ്റ് വലിച്ചിട്ട് നമുക്കിപ്പോൾ എന്ത് കിട്ടാനോ അതേപോലെ കുടിച്ചാലും ഒന്നും കിട്ടാൻ പോകുന്നില്ല. അതുകൊണ്ട് സ്മോക്കിങ് ആൽക്കഹോളിസം ഒക്കെ ഒഴിവാക്കണം. സാലഡ്സ് ഇൻക്ലൂഡ് ചെയ്യുക, നമ്മൾ കക്കിരി അങ്ങനെയുള്ള സാലഡ്സ് ഒക്കെ ഇൻക്ലൂഡ് ചെയ്യിപ്പിക്കുക. ഇത്രയൊക്കെയാണ് നമ്മൾ ഉള്ള കാര്യങ്ങൾ. എണ്ണ ഒഴിവാക്കുക. പിന്നെ നമ്മൾ ഇടക്കൊടുക്കൊക്കെ ഒരു പൊരിച്ച് മീൻ കഴിച്ചാൽ കുഴപ്പമുണ്ടോ ചോദിച്ചാൽ കുഴപ്പമില്ല, പക്ഷേ എങ്കിൽ പോലും കഴിയുന്നതും അവോയ്ഡ് ചെയ്യുന്നതാണ് നല്ലത്. പിന്നെ മെഡിസിനൽ മാനേജ്മെൻ്റ് ഉണ്ട്. അതേപോലെ തന്നെ മെഡിസിൻ നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്നില്ല എങ്കിൽ നമുക്ക് ഇൻസുലിൻ എടുക്കാം. ഹോമിയോപ്പതിയിലായാലും അലോപ്പതിയിലായാലും മെഡിസിൻസ് ഉണ്ട്. നമുക്ക് എങ്ങനെയാണ് ഇതിനുള്ള ടെസ്റ്റ് എന്ന് ചോദിച്ചാൽ, നമുക്ക് ബ്ലഡ് ടെസ്റ്റ് ചെയ്തിട്ടാണ് നമ്മളെ ശരീരത്തിൽ ഗ്ലൂക്കോസിൻ്റെ അളവ് കൂടുതലാണോ എന്ന് അറിയാവുന്നത്. ഫാസ്റ്റിംഗ് ബ്ലഡ് ഷുഗറും ഉണ്ട്. അതേപോലെ തന്നെ റാൻഡമായിട്ടും നമുക്ക് നോക്കാം. ഫാസ്റ്റിംഗ് എന്ന് പറഞ്ഞാൽ നമ്മളെ ഭക്ഷണം കഴിക്കാതെ പോയിട്ട് നമ്മളുടെ ബ്ലഡ് ടെസ്റ്റ് ചെയ്യുന്നതാണ്. റാൻഡം ആണെങ്കിൽ നമുക്ക് ഭക്ഷണം കഴിച്ചാലും കുഴപ്പമില്ല. അപ്പം ഇത് നമ്മൾ പേടിക്കേണ്ട ഒരു കാര്യമല്ല, ലൈഫ് ലോങ് വരാനുള്ള സാധ്യത. ഒരു തവണ അഫക്റ്റ് ചെയ്താൽ അത് ലൈഫ് ലോങ് കണ്ടിന്യൂ ചെയ്യാനുള്ള സാധ്യത ഉണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഡയറ്റ്, നമ്മുടെ ലൈഫ് സ്റ്റൈലൊക്കെ നമ്മളൊന്ന് മോഡിഫൈ ചെയ്യുകയാണെങ്കിൽ ഡയബറ്റീസ് നമുക്ക് കൺട്രോൾ ചെയ്യാം. കോംപ്ലിക്കേഷൻസ് കേട്ടിട്ട് ആരും പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. നമുക്ക് ഡയറ്റിൽ എക്സസൈസ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പം നമുക്ക് എന്തായാലും ഇത് കൺട്രോൾ ചെയ്യാൻ പറ്റും. അപ്പം ഇന്ന് അത്രയൊക്കെ ഉള്ളൂ. നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഉപകാരപ്പെടുമെങ്കിൽ ഇത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യണം. പിന്നെ എന്താ, എന്നും പറയുന്ന പോലെ തന്നെ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. പിന്നെ അതോട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ എന്താ ചെയ്യേണ്ടത്, സബ്സ്ക്രൈബ് ചെയ്യണം അല്ലേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പം പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടിയിട്ട് ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പം നമുക്ക് അടുത്ത വ്ളോഗുമായിട്ട് വേഗം വരാം. ടാറ്റാ.